അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ആ ഫോണിൻ്റെ കവർ എങ്ങനെ റീസ്റ്റോർ ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യമായിട്ട് നമുക്കൊരു കോൾഗേറ്റ് പേസ്റ്റാണ്, അത് കുറച്ചേ വേണ്ടൂ. പിന്നെ ഒരു ബ്രഷ് വേണം, പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ മതി. പിന്നെ കുറച്ച് ഉപ്പ് മതി. ഞാൻ വലിയൊരു ബൗൾ എടുത്തതാണ്, അത് കുറച്ച് ഉപ്പ് മതി. അര ടീസ്പൂൺ മാത്രം മതി. പിന്നെ ഒരു പാത്രം ഇത് ആക്കാൻ, പിന്നെ കുറച്ച് വെള്ളം. അപ്പോൾ നമുക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആ കവറിൽ നമുക്ക് അതിലേക്കുള്ളത് ഒരു ചെറിയൊരു മിക്സ് പോലെ സാധനം നമുക്ക് അതിൽ വയ്ക്കാം. നമുക്ക് കുറച്ച് കോൾഗേറ്റ് പേസ്റ്റ് കുറച്ച് എടുത്തിട്ട് അതിലേക്ക് ആക്കുക ബൗളിലേക്ക്. പിന്നെ കുറച്ച് ഉപ്പും കൂടി വേണം, കുറച്ച് ഉപ്പിട്ടാൽ മതി. അത് വേണ്ട, കാരണം പോലെ കുറച്ച് ലേശം ഉപ്പിട്ടിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായി മറ്റേ ബ്രഷ് എടുത്തിട്ട് അത് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് ഒരു പേസ്റ്റിന് മുകളിൽ ഉപ്പ് പിടിച്ചിട്ട് കഴിഞ്ഞ ശേഷം നിർത്തിയിട്ട് നമുക്ക് ആ കവറിൻ്റെ മുകളിലും പുറത്തൊക്കെ നന്നായി തേച്ചെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നുണ്ടാവും. മറ്റേ ഇതിൻ്റെ മുകളിൽ കവറിൻ്റെ മുകളിൽ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലും എല്ലാ സ്ഥലത്തും നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാണാം. എല്ലാവരോടായിട്ട് കഴിഞ്ഞ ഈ വീഡിയോയിലായിട്ട് ചോദിക്കുന്നത് ഞാൻ ഇങ്ങനെ ഇപ്പോൾ എടുക്കുന്ന വീഡിയോയുടെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോയുടെ ക്വാളിറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലിൻ്റെ കമൻറ്റിൻ്റെ അവിടെ ഒരു ഗുഡാന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീഡിയോസിലും ഇങ്ങനത്തെ ക്വാളിറ്റിയിൽ ഇറക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അതിനും കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ നന്നായി കുറേ നേരം എടുത്ത് നമുക്ക് നല്ലോണം ഉരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ മുക്കണ കാണിച്ചു തരാം. നന്നായി ഉരച്ച് കൊടുക്കുക, എല്ലാ സ്ഥലത്തും ചെളി പോകുന്ന രീതിയിൽ ഫുള്ള് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി നമുക്ക് അതിന് മുകളിൽ പിന്നെ ഒന്നുകൂടി ആക്കി കൊടുക്കാം. ചെളിയൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് ഒന്നുകൂടി ആക്കി കൊടുക്കാം. കുറച്ച് നേരം കൊണ്ട് എടുത്തിട്ട് അതുപോലെ മുന്നേ ചെയ്ത പോലെ തന്നെ ഫുള്ള് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഇതുപോലെ ആദ്യം ചെയ്ത പോലെ ഫുള്ള് ചെയ്യാം. എന്നിട്ട് കാണാം. അപ്പം ഞാനത് നന്നായി ആക്കി കൊടുത്തിട്ട് ഞാനത് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് വെക്കണമെന്ന് വെച്ചാൽ നന്നായി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് വെച്ചിട്ട് നമുക്ക് വെയിലത്ത് നിർത്തിട്ട് കാണാം. അപ്പം ഞാൻ വെയിലത്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് വെള്ളത്തിലിട്ട് എന്നിട്ട് നമുക്കൊന്ന് നന്നായി തേച്ച് വെച്ചിട്ട് കഴുകാം. അപ്പോൾ തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് കാണുന്നത് ഒരു സീനാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് മറ്റേ ഇൻവിസിബിളായിരുന്നു, പക്ഷേ അത് വിസിബിൾ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴേക്കും
പ്ലിങ് ആയി എന്ന് പറയില്ല, അതുപോലെയായി. അപ്പോൾ നമ്മുടെ എക്സ്പെരിമെൻ്റ് ഒരു എന്താ പറയുക, പാളിപ്പോയി. അപ്പോൾ നമ്മുടെ കവറ് ശരിക്കും ക്ലീൻ ആയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.